വേറെ ലെവലിപ്പോ ഒരു കിടുക്കം പോലത്തെ വൈപ്പാണ് നമ്മൾ എടുത്തത്. അപ്പൊ വണ്ടി എടുത്തൊരു കാറ്റ് കൂടി ഓടുന്നത് മറം തേടി വന്നാന്ന് തോന്നുന്നു. നമ്മൾ കൂടെ പോകും. അവിടെ ചുറ്റിക്കാരെ കൊണ്ട് ഞെക്കിപ്പിടിച്ച് ബോൾഷോട്ട് അടിക്കും. ബോൾഷോട്ട് അടിച്ച് അവനെ നോക്കാക്കിട്ടുണ്ട്. സോ ഒരു റിമോട്ട് എടുത്ത് ഓർഡറാക്കിട്ടുണ്ട്. ഓക്കെ, കാരണം നമ്മൾ ഇത്രയൊക്കെ ഇടുന്ന ഇത്രയൊക്കെ ആൾക്കാർ ചത്ത് വീഴുക കണ്ടിട്ട് ഇവിടെ വണ്ടി കൊണ്ട് നമ്മുടെ മുമ്പിൽ വന്ന് ചാടാണെങ്കിൽ അവന്റെ ആ റേഞ്ച് ആലോചിച്ചു. ഓക്കെ, വേറെ ലെവൽ റേഞ്ച് ആണ് കണ്ടത്. സോ ഇപ്പൊ നോക്കിയ കാരണം കുറെ പേര് ഇവിടെ ഐ മീൻ ഒരുത്തിന്റെ പേര് പിന്നെയും പിന്നെ എഴുതി കാണിച്ച് കണ്ടാണ്. സോ കാരണം എന്താ വെച്ചാൽ അവൻ ഹോസ് കോഡ് വൈപ്പിംഗ് കളിക്കെടുത്ത് വേറെ ലെവലാണ്. സോ എന്തായാലും അവനെ ലാസ്റ്റ് കാണുന്നില്ലെങ്കിൽ അവൻ നമ്മുടെ ഉമ്മിപ്പെട്ടെടുത്ത് ഒരു അവസ്ഥയുണ്ട്. സോ അതാണ് പൊന്നടി ആ കാണാട്ടോ. സത്യം പറഞ്ഞാൽ ചിരിച്ച് എനിക്ക് എന്ത് ചെയ്യുന്നതിലൊക്കെ അവസാനം വരെ വെള്ളം കോരിട്ട് അവസാനം കുടം കൊണ്ട് ഉടക്കുന്ന റൈറ്റ് ഉണ്ടല്ലോ. സാധാരണ അവിടെ കാണുന്നത് ഓക്കെ. എന്നാലും നോക്കുമ്പോഴത്തേക്ക് ഒരു കാട്ടുപോലെ ആ സൈഡിൽ ഓടുന്നുണ്ട്. അന്നേരം ആ പടുവാടെ പൊക്കുന്നത് വളരെ ആയിട്ടുണ്ട്. ഓക്കെ, മക്കളെ നില്ല്, അനിയ നില്ല് അവിടെ. ഓക്കെ, മിണ്ടാതെ ഒളിച്ചു നിന്ന് അവനെ വീട്ടകത്ത് കയറാനുള്ള പരിപാടി എന്ന് തോന്നുന്നു. അല്ല, അപ്പത്തേക്ക് പുറത്തേക്ക് മാഗ് വെച്ച് ഏതാട്ടി ഹെഡ് പിന്നല്ലോ. ഓക്കെ, വേറെ ഓക്കെ. എന്നാലും അവനെ കംപ്ലീറ്റ് ചെയ്യാൻ നമ്മൾ നേടുന്നുണ്ട്. നേടുന്ന നോക്കുമ്പോഴത്തേക്ക് അപ്പുറത്ത് ഇപ്പോഴത്തെ സൗണ്ട് തോന്നുന്നു. ഓക്കെ, ശരിക്കും നമ്മൾ ആ ഒരു ഓഡിയത്തിന് പെട്ടെന്ന് ഐ മീൻ ഞാനിപ്പോൾ യൂസ് ചെയ്തൊരു ബ്ലൂടൂത്തിൻ്റെ ആ ഒരു ഇയർഫോൺ ആണ് യൂസ് ചെയ്തത്. സോ വേറെ ലെവലായിട്ട് ഓഡിയോ ഡിലേ ഉണ്ടാവും എന്ന് പറയുന്നത് പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു ഡിലേ എനിക്ക് ഉണ്ടാവില്ല. ഐ മീൻ സോളോ കളിക്കുമ്പോൾ എനിക്ക് ആ ഒരു ഇഷ്യൂ വരുന്നില്ല. സോ അതിലേക്ക് നല്ല സൗണ്ട് പക്കായിട്ട് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട്. സോ എന്നാലും ഒരു നേഴ് പാര് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും എത്ര പേര് വന്നാലും അവരുടെ ഫുഡ് സ്റ്റെപ്പ്, അതായത് കാലിൻ്റെ സൗണ്ട് നമുക്ക് എവിടെയൊക്കെ വന്ന് കണ്ടിരിക്കാൻ പറ്റും. ഓക്കെ, എന്നാലും ആ ഒരു രണ്ടാമത്തെ കിട്ടി അവനെ നോക്കിയിട്ടുണ്ട്. ഓക്കെ, എൻ്റെ മോനെ വേറെ ലെവൽ വേറെ മീ ഗെയിം അങ്ങനെ പ്രോ പ്ലെയർ ആയി കഴിച്ചു. ഓക്കെ, ഉദ്ദേശിച്ച് കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. എപ്പോഴൊരു കാര്യം മനസ്സിലാക്കി, നമ്മുടെ പ്രൈമറി ആയിട്ട് സെക്കൻഡറി ആയിട്ട് യൂസ് ചെയ്യുന്ന ഐ മീൻ ആ ഒരു ഫസ്റ്റ് ഓട്ടിൽ സെക്കൻഡ് സോൾട്ടിൽ വെക്കുന്ന ഗണ്ണ് വെച്ച് ഒരിക്കലും നമ്മുടെ ഒരു കില്ല് കംപ്ലീറ്റ് ചെയ്യാതിരിക്കും. ഓക്കെ, ജസ്റ്റ് അങ്ങനെ കംപ്ലീറ്റ് ചെയ്തുള്ള ഇഷ്യൂ എന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ആവശ്യം നോക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ആ ഒരു റീറോഡിൻ്റെ ആ ഒരു സാധനം വന്ന് വൻ ചളപ്പായി. ഓക്കെ, ഇപ്പോഴത്തേക്ക് നോക്കുമ്പോൾ ആ ടെൻറ്റിനകത്തെ കുറച്ച് കാട്ടുപോലെ ഒളിച്ചു വെക്കുന്നത് എൻ്റെ പൊന്നുമനെ എന്താ കോഴിക്കുഞ്ഞിനെപ്പോലെ ഒളിച്ചു പോകണം. ഓക്കെ, നേരത്തെ ഒരു നേരുണ്ടായിരുന്നു വലിച്ചും എറിഞ്ഞാൽ മതി. പക്ഷേ നമ്മൾ നേരുണ്ടായിരുന്നില്ല, കുറച്ച് ഗ്ലൂ വാൾ ഇരിപ്പുണ്ട്. ഓക്കെ, എന്നാൽ ആ ഒരു ഗ്ലൂ വാളിൻ്റെ പരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. സോ ഓടി ഇപ്പോഴത്തെ നോക്കാൻ പറ്റി നോക്കുമ്പോഴത്തേക്കും എവിടെ അവനെ കിട്ടിയില്ല. അവരി പുതിയ സ്ഥലത്തേക്ക് ഇതൊക്കെ പട്ട് അവരുടെ കാല് താഴെ നോക്കിയാൽ കാണാം. പക്ഷേ ഇതൊക്കെ ഈ ഒരു ബക്ക്, ഓക്കെ, ഈ ഒരു ബക്ക് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ ആൾക്കാർ ജസ്റ്റ് കമൻറ്റ് ചെയ്യും. ഓക്കെ, കാരണം ഇവരെ കൊല്ലുന്ന മീൻ ഇവരെ എങ്ങനെ പുറത്തി അടിച്ച് കൊല്ലുന്ന വെച്ച് നോക്കാം. അവനെ പുറത്ത് വരാത്ത രീതി നമ്മൾ അതിനകത്ത് ഗ്ലൂ ആയിട്ടുണ്ട്. എന്നിട്ട് നേരെ ഓടാൻ നോക്കണം. ഓക്കെ, വലിയ ഓടാൻ നോക്കുന്നതിന് കല്ല മെയിൻ എന്താണ് ഒന്ന് ലൂട്ടെടുക്കാൻ വേണ്ടി നോക്കുന്നതിന് മെയിൻ കാര്യം പറഞ്ഞാൽ, കാരണം ലോങ്ങി എന്നൊക്കെ ലോങ്ങിക്ക് ഭയങ്കര അടിപൊളിയുണ്ട്. പിന്നെ അവിടെ അടിച്ച് കുറയണെങ്കിൽ മീൻ ഇവർ അടിച്ച് കുറയണെങ്കിൽ കുറച്ച് ഗിണ്ണ് വേണം, മീൻ കുറച്ച് ബുള്ളറ്റ് വേണമല്ലോ. ഓക്കെ, ഇതാണ് നമ്മളാ ഒരു എന്താണ് ആ പെറ്റിൻ്റെ പേരെന്ത് വരുന്നത്. ഓക്കെ, വാഗർപ്പെട്ടിരിക്കും. നമ്മുടെ ആ ഒരു പെങ്കിനെ യൂസ് ചെയ്യുന്നുണ്ട്. ഒരു ഗ്ലൂ ആളും കൂടെ കിട്ടിയിട്ടുണ്ട്. അത് നൈസായിട്ട് അതുകൊണ്ടാണോ അതോ ഇവിടെ ഇതിനകത്താണ് കിട്ടിയത് സ്കാൻ പറ്റി. ഓക്കെ, എന്തായാലും ഗ്ലൂ ആൾ കിട്ടി നമ്മുടെ സ്കാറിനെ തിരിച്ചെടുത്ത് സൈലൻസർ വിട്ട് മറ്റേ നമ്മളാ ഒരു എന്താണ് മെഡിക്കറ്റ് എടുത്ത് ആ ഒരു SMG എസ് ജി എണ്ണ എടുത്ത് നമ്മൾ നെയ്സിട്ട് ഇറക്കി നിൽക്കുന്നതിൻ്റെ കാര്യം വന്നേരം സ്കോപ്പ് ചെയ്ത് നോക്കുമ്പോൾ കിടക്കാൻ സാധനം കാണാൻ പറ്റും. എൻ്റെ കണ്ടിട്ടുണ്ട് ഇപ്പോൾ ഈ ഒരു ബഗ് ഇല്ലെങ്കിൽ ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്ത ആൾക്കാർ കമൻറ്റ്. ഓക്കെ, എന്നാലും വേറെ ലെവലായിട്ട് എനിക്ക് തോന്നി. സോ മസ്സാണ് പവറാണ്. ഓക്കെ, എന്തായാലും നമ്മൾ ഇത് എക്കെയാണ് ഐ മീൻ ഡ്രാഗോ ഒക്കെ മാക്സാണ് കഴിക്കുന്നത്. ഓക്കെ, നോക്കുമ്പോഴത്തേക്ക് കാല് എൻ്റെ മോനെ വേറെ വെച്ചാൽ വേറെ നോക്കും. ഒരു രക്ഷയില്ലാന്ന് വെച്ചാൽ മാസ്ക്കെ മാസ്ക ബാപ്പ് എന്ന് പറയാം. ഓക്കെ, വേറെ ഒരു ഭയങ്കര ആയിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം വെച്ചാൽ അത് ആ ഒരു ഭംഗി ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഓക്കെ, ഒട്ടും പ്രതീക്ഷ വെച്ചാൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല. സോ നൈസായിട്ട് അവനെ കംപ്ലീറ്റ് ചെയ്തു. അതിൽ കൂടെ ഉള്ളവനെ കംപ്ലീറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ 9 കിലോ കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഏതായാലും 9 കിലോ എന്ന് പറഞ്ഞാൽ ഇവന് വേറെ ലെവൽ മാസം വെച്ചാൽ 9 കിലോ എടുത്ത് മാസ്ക് കഴിഞ്ഞ് പോകണമെങ്കിൽ ഒരു കാര്യം നോക്കുക. അതായത് ഞാൻ ഇന്നലെ എൻ്റെ ചാനൽ എന്താ വെച്ചാൽ സ്റ്റാറ്റിക്സ് ഇല്ലെങ്കിൽ ആ ഒരു അനലിറ്റിക്സ് എടുത്ത് നോക്കി. ഓക്കെ, ഇപ്പോൾ നിങ്ങളൊരു പുതിയ യൂട്യൂബർ ആണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ തന്നെ എത്ര സബ്സ്ക്രൈബേഴ്സ് ഒരു ദിവസം കയറുന്ന ദിവസം കാമെന്റ്. ഓക്കെ, ഐ മീൻ ആ ഒരു സബ്സ്ക്രൈബേഴ്സ് നിങ്ങളിപ്പോൾ വീഡിയോ ഇടുവാണെങ്കിൽ കുറച്ചധികം സബ്സ്ക്രൈബേഴ്സ് വരും. ഇൻകേസ് വീഡിയോ ഇടാത്ത ദിവസമാണെങ്കിൽ കുറച്ച് കുറവായിരിക്കും സബ്സ്ക്രൈബേഴ്സ് വരുന്നത്. ബട്ട് ഞാൻ ഡെയിലി ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. ബട്ട് കണ്ട ആൾക്കാർക്ക് ഐ മീൻ കാണുന്ന ആൾക്കാരൊക്കെ നൈസായിട്ട് ലൈക്ക് ചെയ്യുന്നുണ്ട്. അഫ്കോഴ്സ് ലൈക്ക് ചെയ്യുന്നില്ല പറയില്ല, നന്നായിട്ട് ലൈക്ക് ചെയ്തു. കാരണം നമ്മൾ എല്ലാ ദിവസവും മിക്കവാറും എല്ലാ വീഡിയോസിനൊക്കെ 10K ലൈക്ക് പ്ലസ് കിട്ടുന്നുണ്ട്. സോ എന്താ അതേപോലെ ഈ ഒരു വീഡിയോക്ക് മാക്സിമം ലൈക്ക് സപ്പോർട്ട് ചെയ്യും. ഓക്കെ, ജസ്റ്റ് ഞാൻ പറഞ്ഞു വന്ന ഐ മീൻ ദുരന്തം പിടിച്ച കാര്യം ഞാൻ പറഞ്ഞത് നമ്മളൊക്കെ പാവങ്ങളായതുകൊണ്ട് തുടക്കത്തിലുള്ള യൂട്യൂബേഴ്സ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. നമ്മളെന്നാലും സബ്സ്ക്രൈബ് ചെയ്യുന്നതിടയിൽ
എനിക്ക് എന്താ ചെയ്യണ്ടതിലൊക്കെ എനിക്ക് എന്താ ചെയ്യണ്ടതിലൊക്കെ കുറേ കഷ്ടപ്പെടും. ഡെയിലി വീഡിയോ ഇടുന്ന നമ്മളെപ്പോലെ ആൾക്കാർക്ക് സപ്പോർട്ടില്ല. പിന്നെ എന്തായിട്ടും ഞാൻ ഈ വീഡിയോ ഒക്കെ ഉണ്ട്. സോ ഗൈസ് നമ്മളൊക്കെ സപ്പോർട്ട്, ഐ മീൻ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിന് അനുസരിച്ച് വേണം നമ്മൾ ഡെയിലി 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 വീഡിയോ ഇടുന്നത്. സോ ദാറ്റ് എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമ്മുടെ വീഡിയോ വരുന്നതായിരിക്കും. സോ അത് കാണാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒരു കാര്യം ചെയ്യുക, ഇപ്പൊ തന്നെ ഈ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ജസ്റ്റ് പുതിയ ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പുതിയ ആൾക്കാർ നമ്മുടെ ചാനലിൽ വീഡിയോ കാണണം, എന്നൊക്കെ മാത്രമേ നമുക്ക് വ്യൂസ് അതേ കിട്ടുള്ളൂ, നമുക്ക് കുറച്ച് എനിക്ക് കുറച്ച് പ്രചോദനം അത് കിട്ടുള്ളൂ, പുതിയ പുതിയ ലൈക്സ് പുതിയ പുതിയ ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് തന്നെ കിട്ടുള്ളൂ. ഓക്കെ, എങ്ങനെയാണ് നിങ്ങൾക്ക് ഫ്രണ്ട്സിന് കിട്ടുന്നത് പറഞ്ഞുതരാം. അത് നമ്മുടെ കമന്റ് ബോക്സ് നോക്കുകയാണെങ്കിൽ ഒരുപാട് പേരൊക്കെ, ഐ മീൻ നമ്മുടെ കമന്റ് ബോക്സിൽ തന്നെ ഒരുപാട് പേര് തമ്മിൽ തമ്മിൽ ഫ്രണ്ട്സ് ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു കമന്റ് ചെയ്യും അതിന് റിപ്ലൈ ആയിട്ട് വേർത്തും കൊടുക്കും. അങ്ങനെ ഒരുപാട് പേര് ഫ്രണ്ട്സ് ആയിട്ടുണ്ട്, ഒരുപാട് ഐഡിയും പാസ്വേഡൊക്കെ. ഐ മീൻ ഐഡി പാസ്വേഡ് പോട്ടെ, ഐഡി എന്തൊക്കെ ചെയ്യുന്നത് സ്കാമിനെ പറ്റി. അതല്ല എന്താണ് നമ്മൾ എന്താണ് ജസ്റ്റ് ഐഡിയൊക്കെ കൊടുത്തിട്ട് ഫ്രണ്ട്സ് ആകുന്ന കുറേ പേരൊക്കെ ഞാൻ തന്നെ ഉണ്ടോ. അവരൊക്കെ നല്ല നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഏതായാലും അങ്ങനെ പുതിയ പുതിയ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾക്ക് കണ്ടുപിടിക്കണം. കുറേ കുറേ ഫ്രണ്ട്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കാര്യം മനസ്സിലാക്കുക, മാക്സിമം നിങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്, അതായത് ഗിൽഡിൻ്റെ ഒക്കെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അന്നത്തെ നൈസായിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. ഒരു പാവം യൂട്യൂബറിൻ്റെ ഒരു ഗെയിം പ്ലേ ആണെന്ന് കണ്ടും സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ പാവത്തിന് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് ലിങ്ക് ചെയ്യണം, വളരെ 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 സന്തോഷമായിരിക്കും. സോ നിങ്ങളെ കൂടി ചെയ്യാൻ പറ്റിയ ഏറ്റവും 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 ഒരു എക്സ്ട്രീം ആയിട്ടുള്ള സപ്പോർട്ട് പറഞ്ഞാൽ അത് തന്നെയായിരിക്കും. അതേപോലെ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടില്ല, ഇല്ലെങ്കിൽ ഇവിടെ കൊലപാതകം നടക്കും, അത് വേറെ കാര്യം. ഓക്കെ, ഏതായാലും നമ്മൾ ഓടിപ്പിടിച്ച് നമ്മുടെ ഈ തറവാടിൻ്റെ അടുത്തേക്ക് എത്തിയിട്ട് നമ്മൾ നൈലിയുണ്ടല്ലോ, നമുക്ക് ഈ ഒരു പീക്കിന് സൈഡിൽ ഈ തറവാടിനോട് ഇറങ്ങണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നോക്കുമ്പോൾ കാട്ടുവാഴ് ഇതാ വരുന്നു. എന്തോ മൂന്ന് ആ മക്കളെ വാ, ഒളിച്ചിരിക്കാൻ വാ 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 കുട്ടാ വാ, അച്ഛനെ കിട്ടാൻ വായോ, അയ്യോ അപ്പോൾ താഴേക്ക്. ഓക്കെ, ഇതിൽ അവരുടെ ടീമേറ്റ് ഉണ്ടോ ഒന്ന് ചാടി നോക്കാൻ വേണ്ടി നോക്കും. സോ ഞാൻ നോക്കിയ ശേഷം എന്നെ കണ്ടില്ല. ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല, ഇവൻ ഒറ്റയ്ക്കാൾ പോകുന്ന ദിവസം നമ്മൾ നേരിട്ട് അവരുടെ അടുത്തേക്ക് പോകണം, ഓടി പഠിച്ചാൽ തന്നെ കൊല്ലണം എന്ന് കാര്യമുണ്ട്. പക്ഷേ ഉണ്ടോ അവിടെ നടക്കുന്ന കാര്യം വെച്ചാൽ സത്യം പറഞ്ഞാൽ കിളി കിളിക്കൂടി മാറി. ഓക്കെ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചാൽ ഇങ്ങനൊരു സംഭവം ഇങ്ങനെയൊക്കെ നടക്കും. ഐ മീൻ ഇങ്ങനെയൊക്കെ നടക്കും, ഐ മീൻ ഫ്രീ ഫയർ ആണ്, ഫ്രീ ഫയർ ഇങ്ങനെയൊക്കെ നടക്കും എന്നൊക്കെ ഞാൻ ആലോചിച്ചു. ഓക്കെ, എന്തായാലും അവർ വീട്ടാണ് നോക്കി മേളിലേക്ക് കിടക്കുന്നത്, ഇവൻ മേളിലേക്ക് കയറി പോകുന്നത്. എന്തായാലും അവൻ്റെ ടീമിനെ തൊട്ട് അമ്മ ഐ മീൻ നന്മനെ തൊട്ട് നന്മ വെറുതെ ഇരിക്കും. ഓക്കെ, അതുകൊണ്ട് നേച്ചർ അവനെ കൊല്ലാൻ വേണ്ടി പോയതാണ്. പക്ഷേ ഓടി പറഞ്ഞില്ല, പുറകെ തേടൽ പോലെ നമ്മൾ കൊണ്ടുവന്നു. ഓക്കെ, ഒരുത്തരം അവിടെ നോക്ക്, മറ്റേ നമ്മൾ ഭയങ്കര ഫൈറ്റ് ഏതാ റേഞ്ച്. ഓക്കെ, നേച്ചർ നമ്മൾ കുമ്പർ എടുക്കാൻ വേണ്ടി ഏതാടി. ഓക്കെ, അവർ നോക്കെടുത്തു, നമ്മളൊരു ഗ്ലൂ ഇട്ടു, അതിന് ശേഷം നമ്മൾ സ്കോപ്പ് ചെയ്ത് ടപ്പ ടപ്പ അടിച്ച് 2 കിലോ എജാത് കുമ്പിടുന്ന എജാത് കുമ്പേ. ഇങ്ങനെ നോക്കി കിടക്കുന്നവര് കംപ്ലീറ്റ് ഇഷ്ടമുള്ള ആൾക്കാരിലേക്ക് കുമ്പറെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരിലേക്ക് വേറെ ലെവൽ മാസമായിട്ട് എടുത്ത് അതിൽ സന്തോഷം കണ്ടുപിടിക്കുന്ന എൻ്റെ അപ്പുറത്തെ സൈക്കോസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് അവരെ മെൻഷൻ അടിക്കുക. ഗിസ് അവരുടെ പേജ് ജസ്റ്റ് മെൻഷൻ അടിക്കുക, അവരുടെ പേര് നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ സ്കൂൾ അങ്ങനെ ഒരു എന്തായാലും ഉണ്ടായിരിക്കും, പിന്നെ നിങ്ങളുടെ ഗിൽഡ് ഉണ്ടായിരിക്കും, അപ്പോൾ നിങ്ങൾ തന്നെയായിരിക്കും ഗൈസ്. ഓക്കെ, എന്തായാലും ബാക്കി നോക്കുമ്പോഴത്തേക്ക് ഇവന്മാരെ ഐ മീൻ രണ്ടുപേരെ നൈസായിട്ട് ഐ മീൻ രണ്ടുപേരെ ഒരുത്തരം അവിടെ നോക്കാക്കിയിട്ട് ഒരു കാട്ടുപോലെ അവിടെ നിന്ന് അവിടെ മെഡിക്കറ്റൊക്കെ യൂസ് ചെയ്തിട്ട് പയ്യെ പയ്യെ ഗ്ലൂ ആയിട്ട് മുമ്പോട്ട് വരുന്നുണ്ട്. ഓക്കെ, എന്നാൽ ആ ഒരു പൊട്ടൻ്റെ നൈസായിട്ട് കുറേ നിഗ്രഹം ഉണ്ട്. ഓക്കെ, എന്നിട്ട് ഒറ്റ നീട്ടുണ്ടായിരുന്നു അവനെ തീർത്തേനെ, പക്ഷേ പൊട്ടനാന്ന് തോന്നുന്നു ഭയങ്കരമായിട്ട് നേടിയിരുന്നു ഞാൻ ഗ്ലൂ ആയിട്ട് തടയുന്നു. ഓക്കെ, ഒരുപാട് ക്രിക്കറ്റ് പോലെയാണ് നൈസാ ബോൾ ഇരുന്ന പോലെ നേടിയിരുന്നു, ഞാൻ ബാറ്റ് ചെയ്യുന്ന പോലെ നൈസായിട്ട് ഗ്ലൂ ആയിരുന്നു. ഓക്കെ, വേറെ ലെവലായിട്ട് പൊട്ടൻ ചാടിക്കയറി വരുന്നുണ്ട്. ഏതായാലും ജെക്കിപ്പിടിക്കുള്ള പരിപാടി വരെ കാരണം ആ ഒഴിക്ക് പോയി ഐ മീൻ ഐ മീൻ ഇപ്പോഴത്തെ സെറ്റിൽ വരുന്ന കരയൊക്കെ നൈസായിട്ട് ഇപ്പോൾ വന്നിട്ട് കുറച്ച് ഡാമേജ് കൊടുക്കാൻ നോക്കി. പക്ഷേ എൻ്റെ പാനൻ്റാണ് കൂടുതൽ എൻ്റെ പൊന്നുള്ളത്. ഓക്കെ, മാഗ് വെച്ച് ഞെക്കിപ്പിടി. ഓക്കെ, കേസ് ഇപ്പോൾ ആ സമയത്ത് നമുക്ക് M8 ആണെങ്കിൽ എനിക്ക് മിക്കവാറും കൊള്ളിക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. സോ എന്നാലും മാഗിന് ഐ മീൻ M8-നേക്കാൾ ഐ മീൻ M1-87-നേക്കാളും കുറച്ച് കിടലായിട്ട് ഞാൻ. ഓക്കെ, ഞാൻ എല്ലാവരും പറഞ്ഞില്ല, ഞാൻ കുറച്ച് എന്താണ് നമ്മുടെ ആ ഒരു ഗൺ യൂസ് ചെയ്യുന്നുണ്ടോ എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. ഓക്കെ, ഇനിയാണ് കേസ് എക്സ്ട്രീം ലെവലിൽ ഒരു കിട്ടിക്കാൻ സ്കോഡ് വൈപ്പ്. ഓക്കെ, ഞാൻ തന്നെ വിചാരിച്ചു ഞാൻ തന്നെ ഹാക്കറാണ്. ഓക്കെ, വേറെ ലെവൽ. അപ്പോൾ കേസ് അമാരൊക്കെ ഒന്ന് ലൂട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു കാര്യം പറയാം, അതായത് ഈ ഒരു മാച്ച് ജയിച്ചു വരുന്ന എനിക്ക് അത് നിങ്ങൾ കണ്ടുവരെ മനസ്സിലാക്കാം. ബട്ട് എന്നാൽ ഈ ഒരു മാച്ചിൻ്റെ അവസാനിക്ക് 10 ലൈക്ക്, 10 ലൈക്ക്. ഓക്കെ, അപ്പോൾ ഈ ഒരു മാച്ചിൻ്റെ ആ ഒരു ഗതി ആ ഒരു വേവിലേക്ക് നിങ്ങൾ മനസ്സിലാക്കാം മാസമാണ്. ഓക്കെ, ഇതേപോലത്തെ കിടക്കാച്ച മാസത്തിൻ്റെ ക്ലിപ്സ് കണക്ക് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ എന്നാലും ഇൻസ്റ്റാഗ്രാമിൽ ഉള്ള ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി ഫോളോ ചെയ്യുക, പേര് മീ ഗെയിം തന്നെയാണ്. ഓക്കെ, ജസ്റ്റ് ഫസ്റ്റ് പോയി നോക്കിയാൽ കിട്ടാവുന്നു. ഓക്കെ, എന്നാലും വന്ന നമ്മുടെ ഒരുത്തരം നൈസ് നോക്കരുത്, നോക്കരുത്, നോക്കുമ്പോൾ വണ്ടി കത്ത് വരുന്നത് അവൻ്റെ നൈസിൽ അടിക്കാൻ നോക്കുമ്പോഴത്തേക്കും ആ വണ്ടി കത്ത് ഇറങ്ങി നമ്മൾ ഓട്ടി വന്ന് ചാട്ടി വന്ന് നൈസ് അടിക്കാൻ നോക്കി. പിന്നെ ഒരു ഗ്ലൂ ആയിട്ട് നോക്കുമ്പോഴത്തേക്കും ആ മക്കളെ എവിടെ നൈസായിട്ട് നമ്മളത്തെ ഒരു ഗ്രനേഡ് ഉണ്ടായിരുന്നു, ആ ഒരു ഗ്രനേഡ് നൈസായിട്ട് കുക്കി തൊട്ടിയത്. ഓക്കെ, എന്നിട്ട് ഈ ഒരു ഗ്രനേഡിൻ്റെ സ്കിൻ ഏതാ നിങ്ങൾക്ക് അറിയാൻ ചോദിച്ചു അവൻ്റെ വേറെ ലെവൽ വളരെ ഒപ്പി ഗ്രനേഡ് ആണ് വെച്ചിരിക്കുന്നത്. മൊത്തം റിച്ചസ്റ്റ് പ്ലെയർ ആണ് ഞാൻ, വേറെ ലെവലൊക്കെ വൺ ഓഫ് ദി റിച്ചസ്റ്റ് പ്ലെയർ ഇൻ കേരള. ഐ അടിപൊളി. ഓക്കെ, ഓ ഇപ്പൊ ഹെഡ് അല്ലേ കയറിയ, വൺ ടാപ്പ് ആണോ അത്? എന്റെ മോനെ വേറെ വില മീക്കും പോലെ ചക്ക വിടുമോ? ഓ ഓ മൈ ഗോഡ്, എന്റെ പോലെ ഗൈസ് വേറെ ലെവൽ ഗൈസ്. വുഡ്പക്കർ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് വുഡ്പക്കർ. മാസ്ക് അബാപ്പ്. ഓക്കെ, മാസ്ക് അബാപ്പ്. ഓക്കെ, ചില സമയത്ത് മാസ്ക് കളിക്കുന്നുണ്ട് എന്റെ കിളിയും കിളിക്കൂടും മാറാറുണ്ട്. സോ ഇതേപോലെ ഗൈസ്, ഇതേപോലെ ഏതെങ്കിലും ഒരു ഗണ്ണിന് നിങ്ങൾക്ക് കൈ തട്ടി ഐ മീൻ ചക്ക വീട് മോലിയാന്നുള്ള ഹിട്ട് കറന്നില്ല വൺ ടാപ്പ് തന്നിട്ട് ആ ഒരു ഗണ്ണിന്റെ പേര് കമന്റ്. ഓക്കെ, എനിക്ക് മിക്കവാറും ഈ ഒരു വുഡ്പക്കറിനകത്ത് പട്ടക്കപ്പെടുത്തു പോലെ വൺ ടാപ്പ് വരുന്നുണ്ട്. വൺ ടാപ്പാണ് ടു ടാപ്പാണ് എന്നില്ല, ഞാൻ തല ഹെഡ് കയറി ചാവും, അത് മതി, ഡെക്കറേഷൻസ് ഒന്നും വേണ്ട. ഓക്കെ, ബട്ട് അങ്ങനെ നിങ്ങളുടെ ഏത് ഗണ്ണാണ് ഏറ്റവും നിങ്ങളുടെ കയ്യിൽ വഴങ്ങുന്ന ഗണ്ണിരിക്കും, ഏതാണ് മാസ്ക് രീതി നിങ്ങൾ യൂസ് ചെയ്യുന്ന ഗണ്ണിന്റെ കമന്റ്. ഓക്കെ, എന്നാലും ഡ്രോൺ ഗൺ വന്നിട്ടുണ്ടായിരുന്നു, ആ ഡ്രോണിനകത്ത് ഒറ്റത്തേക്കല്ല, ബട്ട്
ഈ ഒരു സമയത്ത് ഒന്ന് ഏറ്റവും കൂടുതൽ പറയാൻ വേണ്ടി പറ്റിയ സമയത്ത് ഒന്ന് ഓക്കേ കാരണം അടുത്തൊന്നും എനിമി ഇല്ല സോ ഈ ഒരു സമയത്ത് പറയുവാണെങ്കിൽ നിങ്ങൾ ശരിക്കും കേൾക്കും ഇല്ലെങ്കിൽ എനിമിയൊക്കെ ഉണ്ടെങ്കിൽ നൈസായിട്ട് അവനെ തല്ലി കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ഞാൻ കാർ പോകുന്ന സമയത്ത് നിങ്ങൾ അത് കേട്ടിട്ട് റോമാഞ്ചിഫിക്കേഷൻ വന്ന് നിൽക്കുമായിരിക്കും സ്വന്തം ഈ ഒരു സമയത്ത് ആ രഹസ്യം പറയും അതായത് ഓക്കെ അതായത് ഞാൻ പറഞ്ഞല്ലോ ഗൈസ് എൻ്റെ ചാനലിൻ്റെ അനലിറ്റിക്സ് നോക്കിയ കാര്യം സോ ആ സമയത്ത് ലൈക്ക് വളരെ കുറവായത് ഓക്കെ ആദ്യം ചുമ്മാ പറഞ്ഞു ഓക്കെ ആദ്യം ഞാൻ പറഞ്ഞു ഐ മീൻ ഭയങ്കര ലൈക്ക് ചെയ്തൊക്കെ പറ്റി ഭയങ്കര ഹൈപ്പ് കൊടുത്ത് വെറുതെ ചെയ്തു സോ ലൈസ് ഇതുവരെ ലൈക്ക് ചെയ്ത് ആൾക്കാരെങ്കിൽ പടക്ക പടക്കം ഇപ്പോൾ നല്ല ലൈക്ക് മാസ് കാണിക്കും ഓക്കെ എന്തായാലും നോക്കുക ഇപ്പോൾ ഒരു സ്കോഡ് ഇപ്പോൾ ഒരു തെങ്ങ ഒരു ചെങ്ങ ഇപ്പോൾ പുട്ടിക്കാൻ പോലത്തെ കുട്ടിക്ക് സ്കോഡ് എടുക്കും ഓക്കെ എന്തോ മോനെ ഏതൊക്കെ ഒരു ഹാക്കർ ആണെന്ന് അവൻ നൈസ് കിടക്കാൻ പോലത്തെ സ്കോഡ് എടുത്തു നൈസർ ഞാൻ കയറി ചെല്ലുമ്പോൾ രണ്ടുപേരെ നിൽക്കുന്ന പറഞ്ഞു ഓക്കെ നൈസർ സ്കോപ്പ് ചെയ്ത് ഒരുത്തരെ നൈസർ നോക്കിയെടുത്ത് മറ്റവരെ നൈസർ വലിയ കാര്യം സ്കോഡ് എടുത്ത് മെസ്സ് കളിച്ച് ഇമോട്ടൊക്കെ കാണിച്ചു മറ്റവരെ പൊക്കാൻ വേണ്ടി തന്നായിരുന്നു സോ നൈസർ ഞാനത് കുമ്മലടിച്ച് മറ്റവരെ അടിച്ച് കൊല്ലുകയും ചെയ്തു സോ എന്തായാലും ഇങ്ങനത്തെ ഒരു ആ ഒരു സന്തോഷം തന്നെ കരുതില്ല കാരണം ആ ഒരു ചങ്ങായി നോക്കുവാണെങ്കിൽ തുടക്കം തൊട്ടേ ഓക്കെ തുടക്കം തൊട്ടേ ഭയങ്കര കില്ലിംഗ് ഒക്കെ എടുത്ത് മെസ്സ് കാണിച്ച് പവർ കാണിച്ച് വന്നതാണ് സോ എന്തായാലും ഈ ലോബി മൊത്തം അവനെ കണ്ടി പേടിച്ചാണ് പെട്ടെന്ന് അവനെ കൊന്നെങ്കിൽ ജസ്റ്റ് കാട്ടുവാട് അവനെ കൊന്നെങ്കിൽ മീഗമന്റെ ഒരു പവർ ലിഗ് ഔട്ട് റേഞ്ച് എന്താ ജസ്റ്റ് നിന്നു ആലോചിച്ചു ഓക്കെ ആലോചിച്ചു ഓക്കെ എന്താ ലാസ്റ്റ് നമ്മൾ നിമിഷത്തേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ നോക്കുവാണെങ്കിൽ മൂന്നേ മൂന്ന് ആൾക്കാരെ മാത്രമേ അറിയുള്ളൂ ഐ മീൻ എന്നെ കൂടെ കൂട്ടി നാല് പേര് അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നോക്കുവാണെങ്കിൽ നമ്മൾ കൺഫേം പോയി അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്താ ഹീറോയിക് ലോബി ഐ മീൻ അങ്ങനത്തുള്ള ലോബീസൊക്കെ ആണെങ്കിൽ ഗ്രാൻഡ് മാസ്റ്റർ ലോബിയൊക്കെ ആണെങ്കിൽ ലാസ്റ്റ് എന്ന് ചെയ്യണമെന്ന് ആർക്കൊന്നും പിടിയുണ്ടായിരിക്കും ഓക്കെ നൈസായിട്ട് എല്ലാ മിക്കവാറും ആൾക്കാർ ചെയ്യുന്ന കാര്യം വെച്ചാൽ നൈസായിട്ട് കീറിച്ച് നടിച്ചാലും കൊല്ലുന്ന ഇപ്പോൾ ഒരുപാട് പേര് വരും സോ അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ ജസ്റ്റ് അത് മണ്ടത്തരാണെന്ന് ഞാൻ പറഞ്ഞോളൂ ഓക്കെ ബട്ട് ഇപ്പോൾ ടൂർണമെന്റ് ഒക്കെ ആണെങ്കിൽ നൈസായിട്ട് ഇപ്പോൾ ഡ്രോപ്പൊക്കെ എടുത്ത് നൈസായിട്ട് എടുത്ത് ആ ഒരു ഡ്രോപ്പിനെ ഒക്കെ എടുത്തേക്കും കാരണം ഓപ്പൺ ഇരിക്കുകയാണെങ്കിൽ ജസ്റ്റ് ആ ഡ്രോപ്പ് എടുത്തു ഓക്കെ ഏതായാലും നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഒരു കാട്ട് വരെ നൈസ് ഓടിപ്പോകുന്നു പക്ഷേ ഡാമേജ് സ്കോപ്പിംഗ് സ്കോപ്പ് ഔട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ നമ്മളിപ്പോൾ പ്രിസൈസ് സ്കോപ്പ് ഡിഫോൾട്ട് എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് എയിം അസിസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു സോ അതിനകത്ത് നിങ്ങൾ ഡിഫോൾട്ട് വെക്കുകയാണെങ്കിൽ നൈസ് സ്കോപ്പിംഗ് സ്കോപ്പ് ഔട്ടൊക്കെ ചെയ്ത് നോക്കുന്ന സമയത്ത് നൈസായിട്ട് എനിമീസ് സമയത്ത് ഐ മീൻ കൊണ്ടിട്ട് നൈസായിട്ട് കുറച്ച് ഡാമേജ് അങ്ങനെ തന്നെ കയറുന്നതായിരിക്കും ഈ പക്ക ഡാമേജ് കിട്ടുമില്ലെങ്കിൽ നൈസായിട്ട് ഡാമേജ് കയറി വേറെ എവിടെ പോകുന്നില്ല വേറെ ഒരു എനിമിയുടെ ഐ മീൻ പുറത്തൊന്നും പോയി കൊള്ളത്തില്ല ഡിഫോൾട്ട് ആണെങ്കിൽ നൈസായിട്ട് സ്കോപ്പ് ഒറ്റയ്ക്ക് സ്കോപ്പ് ചെയ്യുന്ന സമയത്ത് ഡാറ്റ് ആ ഒരു എനിമിയുടെ മേത്ത് മാത്രമേ ആ ചുമന്ന ഡോട്ട് വരത്തുള്ളൂ സോ ആ സമയത്ത് വെടി കൂടെ വെക്കുകയാണെങ്കിൽ പട്ടക്ക മൊത്തം ഹെഡ് ഹെഡ് എന്ന് പറയാൻ പറ്റത്തില്ല പക്ഷേ ബോഡി ഡാമേജിന് കയറുന്നതായിരിക്കും സ്വന്തം വല്ല വലിയ പുല്ലി ആയുധം ഇല്ലെങ്കിൽ ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്നൊക്കെ പറയാം എന്നൊക്കെ പറയാം എനിക്ക് അതിനകത്ത് ഏതാണ് ചെയ്യുന്നത് ജസ്റ്റ് നമുക്ക് കമന്റ് ചെയ്യാം ഓക്കെ ഇത് എന്തിനാ പറഞ്ഞു വെച്ചാൽ എനിക്ക് അതിനെ വായിത്തു നിങ്ങൾ വിളിച്ചു പറഞ്ഞു അത്ര ഓക്കെ ഏതായാലും ജസ്റ്റ് ആര് പറഞ്ഞു ജസ്റ്റ് ലൈക്ക് ചെയ്യുക എന്നിട്ട് പോയാൽ മതി അല്ല പിന്നെ ഓക്കെ ഏതായാലും നമ്മൾ ഓടിപ്പിച്ച് ഗ്ലൂ വാൾ പിടിച്ച് മുമ്പോട്ട് പോകണം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ 20 ഗ്ലാസ് 20 കിലോ എടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടുപേരുടെ അലയുള്ളൂ ഐ മീൻ എനിമിയായിട്ട് രണ്ടുപേരുടെ അലയുള്ളൂ ടോട്ടലി മൂന്നുപേരെ അലയ സ്വന്തം അമ്മ രണ്ടുപേരുടെ കൊല്ലുവാണെങ്കിൽ ഈ ഒരു മാച്ച് 22 കിലോ എടുത്ത് ബോയി അടിക്കാൻ പറ്റും പക്ഷേ എന്തല്ലോ ഒരു ഒരു കാര്യം നോക്കുക ഒരു കാട്ടുപോഴ അവനെ കൈക്കിട്ട് ഞാൻ തല്ലിക്കൊല്ലു ഓക്കെ അവൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞത് അതായത് ഞാൻ ഡാമേജ് 199 ഡാമേജ് ചിലപ്പോൾ ഞാൻ കൊടുത്തു വരും ഓക്കെ അമ്മാതിരി ഡാമേജ് കൊടുത്തിട്ട് ലാസ്റ്റ് ഒരു എന്തല്ലോ അവൻ്റെ അവനടിച്ച ബുള്ളറ്റുണ്ടല്ലോ അവൻ്റെ മേത്ത് കൊണ്ടു കാണത്തില്ല ഓക്കെ സൈഡിൽ കൂടെ എങ്ങനെ പാസ് ചെയ്ത് പോയിട്ടുണ്ടാവും ഉണ്ടാകത്തുള്ളൂ ആ ഒരു ബുള്ളറ്റ് പോയിൻ്റെ സൗണ്ട് ഉണ്ടല്ലോ ഐ മീൻ ആ ഒരു വേവ് ഉണ്ടല്ലോ അതുകൊണ്ടാണെന്ന് മറ്റേ ചത്തോ എന്നാലും ഓർച്ച് നിങ്ങൾ കണ്ടു വെക്കാം സത്യം പറഞ്ഞാൽ വിഷമിച്ച് ഒരുമതി എന്ത് ചെയ്യാം എന്തൊരു ജീവിക്കണം എന്നൊക്കെ ഒരു അവസ്ഥയായി പോയി സോ എന്നാലും നിങ്ങൾക്ക് എന്താ തോന്നിച്ചത് കമന്റ് ഓക്കെ നോക്കുകയാണെങ്കിൽ രണ്ടുപേരും കൂടെ അലേ ഉള്ളൂ സ്വന്തം അവർക്ക് വേണ്ടി വീട്ടി സമയത്ത് നേരിട്ടൊരു എന്താണ് ഒരു ഇമോട്ടൊക്കെ ഇടുന്നുണ്ട് കാരണം ലാസ്റ്റ് സംഗതിക്ക് നേരിട്ട് വിറച്ച് അയ്യോ വിറക്കുന്നു കൈ വിറക്കുന്നു ഫോണിനത്തേക്ക് വെള്ളം ഐ മീൻ നമ്മുടെ വേർപ്പ് വീഴുന്നു സ്ക്രീനിൽ ഇറങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞ അവസ്ഥ ഉണ്ടാകുന്നത് നൈസ് ഒരു ഗെയിം ഗെയിമായിട്ട് കണ്ടിട്ട് നൈസ് എന്താ കൂളായിട്ട് യാ ഇറ്റ്സ് ജസ്റ്റ് എ ഗെയിം ഐ വിൽ വിൻ നൈസ് ഞാൻ ജയിക്കും ഇത് ജയിക്കാൻ വേണ്ടി കളിക്കുന്നതാണ് കാരണം ഞാൻ എന്താ പ്രോബ്ലം എന്നൊക്കെ വിചാരിച്ച് കളിക്കും ഓക്കെ അത്രയുള്ളൂ മാസ്കബാബ് ഓക്കെ എന്തായാലും നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുന്ന നൈസായിട്ട് ഇറങ്ങിയിട്ടുണ്ട് സോ ഇതിലേക്കൂടെ എനിമി ഇരുന്ന പറഞ്ഞില്ല സോ നൈസായിട്ട് താഴെ പോയി ടോക്കും കൊടുത്ത് അവന്മാരും മറ്റവന്മാരെ പൊക്കും ചെറിയ ഡൗട്ടുണ്ട് ഓക്കെ നൈസായിട്ട് അതിന് വേണ്ടിയാണ് അവൾ വെയിറ്റ് ചെയ്യുന്നത് സോ നോക്കുന്ന സമയത്ത് ഓക്കെ ആ ടോക്കിൻ്റെ സമയം കഴിഞ്ഞു സോ എന്നാൽ ഞാൻ അതിനകത്തേക്ക് ആൾക്കാർ പോകത്തില്ല ഓക്കെ മറ്റൊരു കാര്യം ആലോചിച്ചാൽ ലാസ്റ്റ് സോൺ ലാൻഡിംഗ് ബി ലൈക്കുന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദുരന്തം പിടിച്ച് പോകത്ത് ഞാൻ തന്നെ ക്ലിപ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് സോ അത് ആലോചിച്ച് നോക്കാം ലാസ്റ്റ് നിമിഷത്തിൽ ഇപ്പോൾ ഒരുത്തിനെ പൊക്കുവാണെങ്കിൽ അവൻ താഴെ ഇറങ്ങുമ്പോഴത്തേക്ക് കളിയും കിളിയും കിളിക്കൂടെ മാറി എല്ലാം ചത്ത് ചത്ത് നടക്കുമായിരിക്കും നിൽക്കുക അവൻ ആ ഏറെ തന്നെ ഇറങ്ങുന്ന പോയി അടിക്കാനുള്ള ചാൻസ് ഉണ്ടാവും ഓക്കെ ലോകത്തെ നോക്കുമ്പോഴത്തേക്ക് രണ്ടിടത്ത് നിന്ന് ഭയങ്കര അടിക്കും എൻ്റെ മണി ഏതായാലും അവരുടെ വേറെ അട്ടയാളപ്പെടുത്തു കാലമേ ഇത് കെട്ടിക്കാരൻ നിൽക്കുന്ന സമയം എന്റെ പൊന്നുമല ഭീമാസക്തി മേലെ പീക്കിന് താഴെ ഒരു കിടക്കാച്ചു പോലത്തെ ഫൈറ്റ് ഓക്കെ ഏതായാലും മീഗവർ രണ്ടു മൂന്ന് ഡാമേജ് കൊടുത്തപ്പോഴത്തേക്ക് എടാ എന്താണ് എനിക്ക് കുളിപ്പുണ്ടോ കാട്ടുപാടെ മറ്റവരൊക്കെ നൈസായിട്ട് എന്തായാലും അവനെ തന്തക്കും തിളക്കം പിടിച്ച് നമ്മളെ നിൽക്കുവാണ് സോ എന്തായാലും അവരെന്ത് തേങ്ങ ചെയ്യുന്നതിന് കരുത്തില്ല ഓക്കെ നമ്മുടെ ബുട്ട്പക്കറുണ്ട് മാഗുണ്ട് മാഗ് ഐ മീൻ MAT+MAG ഐ മീൻ MAT വെസസ് മാഗ് വരുമ്പോൾ ജസ്റ്റ് ഏത് ജയിക്കും ജസ്റ്റ് കമന്റ് ഒക്കെ നിങ്ങളുടെ ഫാൻ ഐ മീൻ MAT വെസസ് മാഗ് കേസ് നിങ്ങൾ ഇപ്പോൾ തന്നെ കമന്റ് ചെയ്യുക ആറ് കൂടെയാണ് നിങ്ങളുള്ള ജസ്റ്റ് കമന്റ് ഒരുപാട് മാഗ് ഫാൻ ആയിരിക്കും അതിനൊക്കെ കൂടുതലായിട്ട് MAT ഫാൻസ് ഉണ്ടായിരിക്കും ഓക്കെ വേറെ മാസം ഓക്കെ എന്തായാലും അവൻ വെള്ള ഗ്ലൂ ആയിട്ട് മെസ്സ് കഴിച്ച് ഞാൻ കില്ലാടി ആക്കാം കില്ലാടിയാന്ന് പറഞ്ഞാൽ നിൽക്കുന്നുണ്ട് പക്ഷേ നമ്മളാരാ മക്കൾ ഓക്കെ നമ്മളാരാ മക്കൾ ഹാക്കറിനെ കൊന്നും മീ ഗെയിമർ അതാണ് പവർ നൈസായിട്ട് ഗ്ലൂ ആയിട്ട് നിൽക്കുവാണ് സോ അന്നേരം അവൻ്റെ ഒരു ടാക്ടിക് മനസ്സിലാക്കി നമ്മൾ നൈസായിട്ടുണ്ടോ മാറി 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 എൻ്റെ ഹെഡ്ഷോട്ട് എടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് പിന്നെ എന്തായാലും കുറച്ച് ഡാമേജ് കൊടുത്ത് അവനൊന്ന് ഇളക്കി നോക്കി പക്ഷേ അവർ ഇതിന് മൊത്തം ഗ്ലൂ ആണ് ഇടുന്നതാണ് ഓക്കെ നൈസായിട്ട് രണ്ട് നമ്മളൊരു ലാൻഡ്മേനോട് വെച്ചിട്ടുണ്ട് ഇല്ല ലാൻഡ്മേ വെച്ചിട്ട് കാര്യം വന്നാലും അതായത് ഇൻ കേസ് അത് വാങ്ങാനും ബിരിയാണി കിട്ടിയാലോ കിട്ടി ചരിത്രമുണ്ട് സത്യമായിട്ട് കിട്ടിയ ചരിത്രമുണ്ട് ഓക്കെ അതുകൊണ്ട് നമ്മൾ നൈസായിട്ട് വെയിറ്റ് ചെയ്യണം മക്കളെ പക്കിയോ അവൻ ചെയ്യുന്ന ഓരോ മണ്ടത്തരത്തിലും നമുക്ക് അഡ്വാൻറ്റേജ് ആണ് അവൻ ഏത് മണ്ടത്തരം ചെയ്താലും അത് നമുക്ക് അഡ്വാൻറ്റേജ് ഷോർട്ട് റേഞ്ച് ഫൈൽ ഓക്കെ എന്നാൽ ഷോർട്ട് റേഞ്ചിൽ വൺ ടാപ്പ് അടിച്ച് മെസ്സേജ് പവർ എനിക്ക് കളിക്കാൻ പറ്റത്തില്ല കാരണം ഞാൻ അത്ര വലിയ പ്രോപ്ലർ ഒന്നുമല്ല പക്ഷേ വന്നാൽ
വന്നാൽ കാലേ വരി അടിക്കും, അത് വേറെ ഓക്കെ. നെക്സ്റ്റ് അവൻ വലത്തൂടെ വന്നാൽ എന്തായാലും ആ ഒരു ലാൻഡിനെ പൊട്ടി അവൻ ചാവും കുറച്ച് ഡാമേജ് ചെയ്യുന്നു കയറും, പക്ഷെ എന്തായാലും ലെഫ്റ്റ് വന്നാൽ എനിക്ക് എന്ത് ചെയ്യാൻ നടത്തില്ല. ഓക്കെ, എന്തായാലും ചാടിപ്പറ ചാടിക്കണം. അവനാണ് ഒരു ട്രോൾ ഇട്ടുണ്ട്, അവൻ എന്തായാലും ട്രോൾ ഇട്ട് എനിക്ക് ഇതൊരു മനസ്സിലായി ജസ്റ്റ് അറിയാൻ ആൾക്കാർ ജസ്റ്റ് കമന്റ് ചെയ്യും. കാട്ടുവാഴ ഓക്കെ ഓടി വന്ന് നോക്കത്തി എവിടെ അവൻ ചാടി അടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് ഓടി വരും. ആ മക്കളെ വാ ചാട്ടി ഏതാടി അടി അടിയടാ ലൈക്ക് ചെയ്യുക. നാളെ രാവിലെ 8 മണിക്ക് കിട്ടിക്കാൻ പോകുന്ന ഒരു ഗെയിം വീഡിയോ ആയിട്ട് എനിക്ക് എന്തെങ്കിലും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. സ്വന്തം സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഡെയിലി രാവിലെ നമ്മുടെ ബോയ്ക്കത്തിലായി കൊണ്ട് വർക്കാതെ കാണാം. ഓക്കെ, നാളെ കിട്ടിക്കാൻ വേണം.